ഹായ് അസ്സലാമു അലൈക്കും. എല്ലാവർക്കും റീഹാ കിച്ചണിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ദം പൊറോട്ടയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിനായിട്ട് ഞാനിവിടെ ഗ്യാസിൽ ഒരു സോസ് പാൻ വെച്ചിട്ടുണ്ട്. സോസ് പാൻ ചൂടാകുന്ന ടൈം നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായി ചൂടാവുന്ന ടൈം ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് മീഡിയം സൈസ് സവാള എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് വഴറ്റാം. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില പേസ്റ്റാക്കിയത് ചേർത്ത് കൊടുക്കാം. ചിക്കൻ നിങ്ങൾ കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ അളവ് കൂട്ടണം. ഇനി ഇത് നന്നായി വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റാം. സാധാരണ നമ്മൾ ബിരിയാണിക്കൊക്കെ ഉണ്ടാക്കുന്ന അതേ മസാലയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം പട്ടയും 2 ഏലക്കായും 2 ഗ്രാമ്പും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു കുറച്ച് ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് 5 മിനിറ്റ് വേവിക്കാം. 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ തക്കാളി ഉള്ളിലേക്ക് നന്നായി ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കാം. ചിക്കൻ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിക്ക് ഒന്ന് അടച്ച് വെക്കാം. ഇനി ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് അടുക്കി പിടിക്കാതിരിക്കാനാണ്. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട. നമ്മളെ ചിക്കനിന് ഉള്ളിലേക്ക് നന്നായി വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചിക്കൻ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റും കൂടി നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഞാനൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വാഴയില വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 പൊറോട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കൻ്റെ മസാല ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സവാള, അണ്ടി, മുന്തിരി ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു പൊറോട്ടയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഫ്രൈ ചെയ്ത് വെച്ച സവാള ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് മല്ലിയിലയും ചേർത്ത് ഒരു പൊറോട്ടയും കൂടി അതിൻ്റെ മേലെ വെച്ച് കൊടുത്തു. ഇനി ഒരു വാഴയില വെച്ച് ഇതൊന്ന് കവർ ചെയ്തെടുക്കണം. ഇനി നമുക്കിതൊന്ന് കെട്ടിക്കൊടുക്കണം. ഞാനിവിടെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നത് അതിനൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും വാഴേൻ്റെ തണ്ട് കൊണ്ടാണ് കെട്ടിക്കൊടുക്കേണ്ടത്. ഇതുപോലെയാണ് കെട്ടിക്കൊടുക്കേണ്ടത്. റബ്ബർ ബാൻഡ് ചൂടത്ത് പൊട്ടിപ്പോകും. ഇനി ഇതൊരു ലോ ഫ്ലെയിമിൽ 15 മിനിറ്റ് ദം ചെയ്തെടുക്കാം. അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെയാണ് അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവല്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.